ബ്രഹ്മസ്തുതി. ഇപ്പോഴറിഞ്ഞേൻ ഭവാനെച്ചിരാലിവനിപ്പാരിലാരുമറിയാ ഭവദ്ഗതി. ദോഷമാണായതു ദേഹികൾക്കൊക്കെയും ഈശാ ഭവാനൊഴിഞ്ഞൊന്നുമില്ലന്യമായി. കാണുന്നതെല്ലാം ഭവദ്രൂപഭേദങ്ങളാണെങ്കിലും പരിശുദ്ധമല്ലൊന്നുമേ. മായാഗുണബന്ധമൂലം ബഹുരൂപനായി ഭവാൻ വിളങ്ങിയിടുന്നു നിർണയം. ബോധാമൃതപ്രവാഹത്താൽ അവിദ്യാന്ധബാധാവിഹീനമീ രൂപമങ്ങാദിയിൽ കൈക്കൊണ്ടു സജ്ജനാനുഗ്രഹത്തിനിതോ പാർക്കിനാനാവതാരത്തിനു ബീജമാം. തൊന്നാഭിയിങ്കൽ വിളങ്ങും സരോരുഹം തന്നിൽ നിന്നല്ലോ പിറന്നതും ഞാൻ പ്രഭോ. ആനന്ദമാത്രമായി ഭേദരഹിതമായി ഊനവിഹീന ചൈതന്യ സംയുക്തമായി മിന്നുമീ നിന്നുടെ രൂപത്തിലും കവിഞ്ഞൊന്നുമേ കാൺമതില്ലി ഞാൻ ജഗത്പദേ. ലോകവിലക്ഷണമായി ലോകഹേതുവായി ഏകമായി ഭൂതേന്ദ്രിയാത്മകമായിടും നിന്തിരുമേനിതൻ ശ്രേഷ്ഠമാമീ രൂപമന്തരമെന്നെ ഉപാസയിക്കുന്നു ഞാൻ. മംഗളാത്മാവേ ഭഗവൻ ശുഭത്തിനായി അങ്ങേയുപാസകന്മാരായിടുമിവർ. ധ്യാനിക്കവേ ഭവാൻ കാട്ടുവതാമിച്ഛിദാനന്ദരൂപമസത്സംഗമത്തിനാൽ ശീലം ദുഷിച്ചു നരകത്തിലേക്കു താൻ കാലുവയ്ക്കും ദുർമതികൾ മാനിച്ചിടാ. ഞങ്ങളെയേ ഭഗവാനെ ഭവാന്റെ ഈ മംഗളരൂപത്തെയാ നമിക്കുന്നിതേ. വേദാനിലനടുത്തെത്തിച്ചിടും തവ പാദാബ്ജഗന്ധം ശ്രവണങ്ങൾ മാർഗമായി ഘ്രാണിക്കുവാൻ പ്രേമവായ്പാലൊരിക്കലും ചേണാളും അപ്പാദ പത്മം മറന്നിടാ. അങ്ങും തദന്തരംഗത്തെ വിടുന്നതില്ലങ്ങനെ തന്നെ മഹാന്മാരുടെ നില. എന്നു വരജനം ഭീതി വിഹീനമാം നിന്നുടെ പാദമൂലത്തെ ശ്രയിച്ചിടാ. ഞാനെന്നെഴും അഭിമാനവും ലോഭവും മാനവ മാനസ്പൃഹകളും ഭീതിയും പുത്രകളത്രമിത്രാദികളാലെഴും അത്തലും അന്നോളവും ഇട്ടലട്ടിടും. എല്ലാ വിപത്തും ഒഴിച്ചിടും അങ്ങയിൽ ഉള്ളമർപ്പിച്ചു സഹകരിക്കാത്തവൻ. ദൈവാഹതനായി ലുബ്ധനായി ആർത്തനായി ചെയ്വൂമതിമങ്ങി നിത്യവും ദുഷ്കൃതം. ക്ഷുത്തുദാഹം വാദപിത്ത കഫങ്ങളുമൊത്തു ശീതാതപവാദവർഷാദിയും കാമാഗ്നിയും നശിക്കാതുള്ള കോപവും കാമക സന്താന സഞ്ചയമേറ്റഹോ കഷ്ടപ്പെടുന്നതോ കാൺകയാലൻ മനം പൊട്ടിത്തകർന്നു തളരുന്നിതേറ്റവും. ഇന്ദ്രിയവും അഞ്ചുമാകാശഭൂമ്യാദിയും നിന്തിരുമേനിതൻ മായാവിനിർമ്മിതം. എന്നോളവും അവ നിന്നിൽ നിന്നന്യമായി തന്നെ കാണുന്നു ജനങ്ങളെന്നാൾ വരെ. ദുഃഖ സമൂഹം വഹിക്കുന്ന നിഷ്ഫല ദുഷ്കർമ്മയുക്ത സംസാരത്തെ വിട്ടിടാ. നിൻ കഥ കേൾക്ക കീർത്തിക്ക ഇത്യാദിയിൽ പങ്കെടുക്കാത്തോർ മഹർഷികളാകിലും നിത്യം പകൽ ഗൃഹ കാര്യ നിരന്തര വൃത്തിയാലേറ്റവും ക്ഷീണിച്ചു രാത്രിയിൽ നാനാ മനോരഥമഗ്നരായി നിദ്രയിൽ വീണു പൊടുന്നനെ ഞെട്ടിയുണർന്നഹോ. അർത്ഥാർജനശ്രമം വിഘ്നങ്ങൾ കാരണം വ്യർത്ഥമായി പാർത്തുമുങ്ങുന്നു ഭവാബ്ദിയിൽ. അല്ലയോ സർവസംരക്ഷക ശാസ്ത്രങ്ങളെല്ലാം ബഹുവിധം കീർത്തിച്ചിടും വിഭോ. ഭക്തിമാർഗത്താൽ ഭവത്പ്രാപ്തി സാധിച്ചു സത്കഥ കേട്ടു ധരിച്ചു വേണ്ടും വിധം. തൃക്കഴലാശയിച്ചിടും ജനങ്ങൾ തന്നുൾക്കമലത്തിൽ വസിച്ചിടുന്നു ഭവാൻ.
പേർത്തും തതിച്ചാനുരൂപരൂപത്തോടും പ്രത്യക്ഷനായങ്ങനുഗ്രഹിക്കുന്നിതേ. ജീവജാലങ്ങളിലെല്ലാം വസിച്ചിടും സർവന്തര്യാമിയായിടും തിരുമേനി. തെല്ലുമസജ്ജനത്തിന്നിയലാത്തതായുള്ള സർവപ്രാണികാരുണ്യവായ്പഴും ധന്യരെ നന്ദിച്ചിടുമ്പോൾ സകാമരാം വിണ്ണവരങ്ങേയുപചാരപൂർവകം ആരാധനം വഴി പോലെ ചരിക്കിലും നേരെയവരിൽ പ്രസാദിച്ചിടാ ഭവാൻ. ആകയാൽ വൻതപം യാഗമിവയാലുമേകാദശ്യാദി വ്രതചര്യയാലുമേ സിദ്ധമാവാനാരുമാശിച്ചിടും ഫലം ദൈത്യശത്രോ തവ കാരുണ്യമെന്നിയേ. ലഭ്യമല്ലേതുമൊരിക്കലും അങ്ങയിൽ അർപ്പിത കർമ്മങ്ങൾ നിഷ്ഫലമായിടാ. മോഹാന്ധകാരസ്വരൂപമഹസിനാൽ സംഹരിച്ചിട്ടു ചൈതന്യധീയൊത്തു താൻ മിന്നും പരമപുരുഷനാമങ്ങയെ ഇന്നു നമസ്കരിച്ചിടുന്നു ഞാനിതാ. സൃഷ്ടിസ്ഥിതിലയ ഹേതുവാം നിന്മായ കാട്ടും കളിയോടു കൂടിയിടുമീശനായി പ്രാകൃതന്മാരിൽ നിന്നേറെ വിലക്ഷണനാകും ഭവാനെ നമിക്കുന്നു പിന്നെയും. പ്രാണവിയോഗകാലത്തവശസ്ഥിതിയാണെങ്കിലും ഭവന്നാമ ഗുണങ്ങളെ കീർത്തനം ചെയ്യുന്നവർ തദ്ദുരിതങ്ങൾ അസ്തമിപ്പിച്ചിട്ട പാവൃതമായിടും. സത്യമാം വസ്തുവിലെത്തുന്നിതേ ജന്മമറ്റ ഭവാനെ നമസ്കരിക്കുന്നു ഞാൻ. ഏകൻ ഭവാനാത്മമൂലം പിളർന്നുടൻ ലോകേശനാം ഞാൻ ഹരിഹരനിങ്ങനെ സൃഷ്ടിസ്ഥിതിലയങ്ങൾക്കു മൂന്നായഥ പൊട്ടിപ്പല ശാഖകളായി വിടർന്നിടും. ലോകവിടവിസ്വരൂപനായി മിന്നുന്ന ഹേ കൃഷ്ണമൂർത്തേ നമിക്കുന്നിതങ്ങയെ. പാരിൽ ജനത ഭവാൻ ചൊന്നയോഗ്യമാരാധനാ മാർഗമൊന്നും ഗണിക്കാതെ ദേഹാഭിമാനത്തിനാലുളവാം ഭോഗദാഹമടക്കാൻ കണക്കറ്റു ദുഷ്ക്രിയ കാട്ടിക്കഴിക്കും വരെയവർക്കങ്ങുന്നു പെട്ടെന്നു ജീവിത കാമം ഹരിച്ചിടും. കാലാകൃതിയായ നിമേഷനായി പരം ലാലസിപ്പൂ നമിക്കുന്നു ഭവാനെ ഞാൻ. നിസ്തുലമായി ദ്യുപരാർത്ഥം വിളങ്ങിടും സത്യലോകത്തു വാഴുന്ന ഞാൻ തന്നെയും കാലസ്വരൂപനാമങ്ങേ ഭയന്നനുവേലം പലവിധ യാഗം തപസ്സതും ഊനമറ്റാചരിച്ചേനദ്വര ഫലദാന സമർത്ഥൻ ഭവാനു നമസ്കൃതി. ജന്തുവൃന്ദാനുഗ്രഹത്തിനു വച്ചതാം സ്വന്തം മര്യാദ നിലനിറുത്തിടുവാൻ താനേ മൃഗപക്ഷി ദേവ മനുഷ്യാദി യോനികളിൽ സ്വേച്ഛയാലേ ജനിച്ചിടും. സ്വാനന്ദ സംതൃപ്തനും സുഖകാംക്ഷാവിഹീനനും കാലകൗമൗഖസ്വരൂപനും മായതൻ ബാധയൊഴിഞ്ഞോരസംഗനുമായ ഭവാനെ നമസ്കരിക്കുന്നു ഞാൻ. വൃത്തിയഞ്ചാലൂമ വിദ്യയാലങ്ങുന്നു ബദ്ധനല്ലെങ്കിലും ലോകം സ്വകുക്ഷിയിൽ ആവഹിച്ചുന്നതമാം തിരമാലകൾ താവും സലീലമധ്യത്തിൽ അനന്തനാം ശയ്യയിൽ സ്പർശസുഖത്തിനനുരൂപമായി ജനസുഖം നേരെ വിവരിച്ചു. നിദ്ര ചെയ്യും ഭവാൻ തന്നനുകമ്പയാൽ ത്രിലോകോപകരണങ്ങളോടൊത്തു ജാതനായൻ തവ നാഭീജമാം സരോജാതവസതിയിൽ ഇന്നുമീഠ്യോത്തമാ. യോഗനിദ്രാവസാനത്തിൽ സമസ്തമാം ലോകത്തെയും സമനുഗ്രഹിച്ചിടുവാൻ നേത്രാംബുജങ്ങൾ വിടർത്തി വിളങ്ങിടുമാർത്തിഹന്താവേ നമസ്കരിക്കുന്നു ഞാൻ. ലോകസുഹൃത്തും അഖിലാന്തരാത്മാവുമേകനുമാം ഭവാൻ സത്വവിഭൂതിയാൽ ആനന്ദമീയുലകത്തിനു ചേർത്തിടും ജ്ഞാനമെനിക്കും കനിഞ്ഞരുളിയിടണം.
അല്ലാതെ മുൻമട്ടു ലോകം രചിക്കുവാനില്ലിപ്പോഴൽപ്പവും കൽപ്പനിക്കീശ്വരാ. ഏറ്റം പ്രണതപ്രിയനാം ഭവാനെ ഞാൻ ഉറ്റഭക്ത്യാ നമിച്ചിടുന്നു പിന്നെയും. സർവജ്ഞത തൊട്ട തൻഗുണ സഞ്ചയം കൈവിട്ടിടാതാത്മശക്തിയാം ശ്രീയൊടും ആശ്രിതർക്കിഷ്ടവരദനാകും ഭവാൻ ആശ്രയിക്കുന്ന സമസ്ത രൂപത്തിലും. താവക വിക്രമം തന്നെ വിളങ്ങുന്ന ദീവിശ്വമെല്ലാം രചിച്ചിടുമെന്നുടെ കർമ്മങ്ങളിൽ ദോഷലേശമേശിടാതെ മന്മനം നേരെ നയിച്ചിടണം ഭവാൻ. വെള്ളമതിൽ പള്ളി കൊള്ളും അനന്തമായുള്ള ബലം പെടുമേതു പൂമാനുടെ നാഭീഹൃദത്തിൽ നിന്നുണ്ടായി ഞാൻ പരമാഭയോടും പുരുവിജ്ഞാന സംയുതം. ചിത്രതരമാം അവൻ്റെ രൂപം പരം വിസ്തരിച്ചിടുവാനൊന്നീടുമെന്നുടെ മാനസതാരിൽ മറക്കാതിരിക്കുക വേണം വിശിഷ്ടമാം വേദവചസ്സുകൾ. കാരുണ്യവാരാനിധിയായി പുരാതന പുരുഷനായി വിളങ്ങും ഭഗവൻ ഹരേ മങ്ങാതെഴുന്നേറ്റു സപ്രേമ സുസ്മിതം ഭംഗിയേറും നയനാബ്ജദളങ്ങളെ നന്നായി വിടർത്തു ഭുവനം രചിക്കുവാനൊന്നീയുഴലുമെൻ ഖിന്നതയാകവേ മാധുര്യവാക്യങ്ങളാൽ ശമിപ്പിക്കുവാനേതും വിളംബം വരുത്താതിരിക്കണം. ഓം നമോ ഭഗവതേ വാസുദേവായ.